ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇന്നൊരു ചിക്കൻ ഷവർമയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ ഷവർമ എല്ലാം കഴിക്കാൻ തോന്നുമ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണല്ലോ പതിവ്. അപ്പോൾ നമുക്കിതൊന്ന് വീട്ടിൽ ചെയ്ത് നോക്കാം. ഞാനിവിടെ ഹോം മെയ്ഡ് കുബൂസും അതുപോലെ തന്നെ ഹോം മെയ്ഡ് മയണൈസും ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് രണ്ടിൻ്റെയും വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ നിങ്ങൾ ഞങ്ങളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഒരു 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പം ബോൺസ് എല്ലാം ഒഴിവാക്കി ഇതുപോലെ തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. നമുക്ക് നന്നായിട്ട് കഴുകി ഡ്രൈൻ ചെയ്തെടുക്കണം. മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളം പാടില്ല. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏലക്കായ, വലിയ ജീരകം, ചെറിയ ജീരകം, പട്ട, പൂവ് എല്ലാം കുറച്ച് മതി. ഇനി ഒരു പകുതി ചെറുനാരങ്ങ, അതുപോലെ 5-6 അല്ലി വെളുത്തുള്ളി, ഇനി 1 സ്പൂൺ കുരുമുളക് പൊടിയും 2 സ്പൂൺ തൈരും. ഇത്രയും സംഭവങ്ങൾ നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പരന്ന പാത്രം എടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലാവുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഈസി ആയിരിക്കും. അപ്പോൾ നമ്മുടെ മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ അറബിക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലിവ് ഓയിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനിതൊന്നും ഇല്ലെങ്കിലും ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുള്ള സംഭവങ്ങൾ ഉപയോഗിച്ചിട്ട് ചെയ്യാമല്ലോ, അതാണ് കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മളിതൊരു ഉപ്പ് ചേർത്തില്ലായിരുന്നു. നമുക്ക് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കനിലെ മസാലയെല്ലാം നന്നായിട്ട് പിടിക്കുന്നവരെ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു 1/2 hour അങ്ങനെ ഇരിക്കട്ടെ. ചിക്കൻ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. 1/2 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് പാൻ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഒലിവ് ഓയിലാണ് ഉള്ളതെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്യുന്നത് കാരണമാണ് 1/2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചത്. നിങ്ങളിപ്പോൾ ഫുൾ പ്ലാനിങ്ങോട് കൂടി ചെയ്യുകയാണെങ്കിൽ രാവിലെ തന്നെ നമുക്ക് ഇത് മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കാം. അപ്പോൾ വൈകുന്നേരത്തേക്ക് നമുക്ക് നല്ല മസാലയെല്ലാം പിടിച്ച് റെഡി ആയിട്ട് കിട്ടും. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരുപാടൊന്നും ഫ്രൈ ആയി പോകരുത്. ഇത് ഈ ഒരു പാകത്തിന് നമുക്ക് കിട്ടണം. പിന്നെ ബോൺലെസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഷവർമ സെറ്റ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഇത്രയാണ് ഷവർമയിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഞാൻ ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിവിടെ ഒരു പരന്ന പാത്രം എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള കുക്കുംബറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കുംബറും ക്യാരറ്റും എല്ലാം ഉപ്പിലിട്ടതായിട്ടും എടുക്കാം. നീളത്തിൽ അരിഞ്ഞിട്ട് നമ്മൾ പിക്കിളായിട്ട് ഉപയോഗിക്കില്ലേ, അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇനി ക്യാരറ്റ് ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ക്യാബേജ് നമുക്ക് ലെറ്റ്യൂസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ റോൾ ചെയ്യുന്ന സമയത്ത് അതിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും. തക്കാളി ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. ഇനി അടുത്തത് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്കതിലേക്ക് കുറച്ച് മയണൈസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഷവർമയുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് റോൾ ചെയ്യാം. അതിന് മുന്നേ ഞാനിവിടെ കുറച്ച് മയണൈസും അതുപോലെ ടൊമാറ്റോ സോസും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് റോൾ ചെയ്യാൻ തുടങ്ങാം. ആദ്യം ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. അതിലേക്കൊരു കുബൂസ് വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ ടൊമാറ്റോ സോസും മയോണൈസും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നമുക്ക് കുബൂസിൽ നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം. നമുക്ക് നമ്മുടെ മിക്സ് അതിലേക്ക് വെച്ച് കൊടുക്കാം.
ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് മയോണൈസും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് റോൾ ചെയ്തെടുക്കാം. അതിനുശേഷം രണ്ട് വശമൊന്നും ഉള്ളിലേക്ക് മടക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഷവർമയുടെ റോള് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റ് ചെയ്യുന്നതും കൂടെ ഒന്ന് നോക്കി നോക്കാം. ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കുബൂസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ടൊമാറ്റോ സോസും അതുപോലെ തന്നെ മയോണൈസും കൂടെ ചേർത്തിട്ടുള്ള മിക്സ് അതിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമ്മുടെ മിക്സ് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് മയോണൈസും കൂടെ വെച്ചുകൊടുത്തതിന് ശേഷം ഇതുപോലെ മയോണൈസ് പുരട്ടിയിട്ടുള്ള ഒരു കുബൂസ് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഷവർമ രണ്ട് വിധത്തിൽ സെർവ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തന്നു, പ്ലേറ്റായിട്ടും അതുപോലെ തന്നെ റോളായിട്ടും. അപ്പോൾ ഇന്നത്തെ ഷവർമയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വലിയ പണിയൊന്നുമില്ല, കണ്ടില്ലേ, ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം വീട്ടിൽ തന്നെ. കുട്ടികളൊക്കെ ചോദിക്കുമ്പോൾ ഇനി എപ്പോഴും പുറത്തുനിന്നൊന്നും വാങ്ങിക്കൊടുക്കാൻ നിൽക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.